Hi friends, ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അഫ്ഗാൻ ബീഫ് പുലാവ് ആണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ബിരിയാണി റൈസ് ഒരു 4 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്താൻ വെക്കുകയാണ്. ഞാൻ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് കുതിർത്താൻ വെക്കാം. ഒരു 1 അവർ കുതിർത്താൻ വെക്കണം. 1 അവർ കുതിർക്കാൻ വെച്ചിരുന്ന റൈസ് ഞാനൊന്ന് ഡ്രെയിൻ ചെയ്ത് വെക്കുന്നുണ്ട് ഇവിടെ. ആ ടൈമിൽ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഇതിവിടെ ഡ്രെയിനിൽ കിടക്കട്ടെ. ഓക്കെ, നമുക്കിനി ബീഫ് റെഡിയാക്കാം. ബീഫ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓൾറെഡി ബീഫ് മീഡിയം സൈസിൽ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമുക്ക് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത്രയും സാധനം എടുത്തു വെച്ചേക്കുന്നത്. ഞാനൊരു 2 സ്പൂണ് ചെറിയ ജീരകം, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് പട്ട, ഗ്രാമ്പു ഒരു 4 എടുത്തിട്ടുണ്ട്, ഒരു 6 ഏലക്കായും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ആ പൊടിച്ച പൊടിയാണ് നമ്മൾ ബീഫിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ബീഫിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത് വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ് എടുത്തേക്കുന്നത്. 1 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാം. റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ ഒപ്പം തന്നെ പറയാം, ചെയ്തു വരുന്നതിനൊപ്പം തന്നെ പറയാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സ്പൂണിൽ ഒരു 6 സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡമം, ഒരു ഗ്രാമ്പു, കുറച്ച് പട്ട ഒക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ എണ്ണ ചൂടായിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സവോള അതിലേക്ക് ഇട്ട് കൊടുക്കണം. സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവോള നമുക്ക് നന്നായിട്ട് വഴറ്റാം. നമ്മുടെ സവോള ഒരുവിധം വഴണ്ടിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് നമ്മുടെ ബിരിയാണിയൊക്കെ പോലെ ഒത്തിരി വരണമെന്നില്ല. ഇപ്പോൾ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കും. നമ്മൾ ഓൾറെഡി മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബീഫിൽ നിന്നുള്ള വെള്ളവും നെയ്യും ഒക്കെ ഇറങ്ങി ബീഫ് ഇവിടെ റെഡിയാകുന്നുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് നേരം കൂടി അടിച്ചു വെക്കാം. ബീഫ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇൻ കേസ് ബീഫിന് വേവ് കൂടുതലുള്ള ബീഫാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുക്കറിനകത്ത് ഇട്ട് ഒരു 4-5 വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. ഇവിടെ ഇപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, റൈസ് വേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം. ഞാൻ ഈ ഗ്ലാസ്സിലാണ് 4 ഗ്ലാസ് അരി എടുത്തത്. അപ്പം ഈ ഗ്ലാസ്സിൽ 8 ഗ്ലാസ് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ചു നേരം ഇതൊന്ന് അടച്ചു വെച്ചായിരുന്നു പാന്. എന്നിട്ട് ബീഫ് നന്നായിട്ട് ഒന്നുകൂടെ വേവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ കുറച്ചു നേരം കൂടി ബീഫ് ഇതിനകത്ത് കിടന്ന് വേകുന്നുണ്ട്. നല്ലവണ്ണം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരുന്ന റൈസ് ആയിരുന്നു. അപ്പോൾ ഒരു ചെറിയ വേവ് ഈ റൈസിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റൈസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. റൈസ് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു കുറച്ച് വെള്ളം മുകളിൽ പൊങ്ങി നിൽക്കുന്നതാണ് ആ പരുവം. ഓക്കെ, ഒരുപാട് വെള്ളം ഒഴിക്കുകയും ചെയ്യില്ല. നമ്മുടെ റൈസ് നമ്മൾ ഓൾറെഡി ഒരു 1 അവറോളം ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചത് കൊണ്ട് ചെറുതായിട്ട് വേവ് വന്ന റൈസായത്. ഞാനിവിടെ 4 ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. ഏകദേശം 1 കിലോ വരും. 900 ഗ്രാംസോളം ബീഫും എടുത്തിട്ടുണ്ട്. റൈസ് ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
റൈസ് ഒരു മുക്കാ വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ഓൾറെഡി എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുതിർത്തി വെച്ചിരുന്ന ഗ്രീൻ പീസ് ആണത്. ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ബിരിയാണി പോലെ കാഷ്യൂ ഒന്നും വറുക്കോ ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ നോർമലി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് റൈസിൻസ് വേണം. റൈസിൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇതിൻ്റെ ഒരു ആവി കയറി ജസ്റ്റ് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് അത്ര സാധനങ്ങൾ. നമ്മുടെ അഫ്ഗാൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഒരു ആപ്പിളിന്റെ 1/4 ഭാഗം കട്ട് ചെയ്തെടുത്താണ്. അത് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി. ഒരു ആപ്പിളിന്റെ 1/4 മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരുപാട് ഇട്ടാലും ഒത്തിരി മധുരമായി പോവും. അതുകൊണ്ട് പിന്നെ കുറച്ച് പോമഗ്രാനേറ്റിന്റെ ഇതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഇതെല്ലാം എടുത്ത് വെച്ചിരുന്നതാണ്. പോമഗ്രാനേറ്റിന്റെ ഇതും. നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫൊക്കെ നല്ല വെന്ത് ചോറൊന്നും അധികം ഒട്ടിയൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ല ഉണക്ക കിടക്കുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.